വണ്ടി റിമോട്ടിൽ സ്റ്റാർട്ട് ആയതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം, ബാക്കി നിങ്ങൾക്ക് എന്തായാലും അറിയാൻ പറ്റും. വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്ന പെരിന്തൽമണ്ണ ന്യൂ കാർ പാർക്ക് എന്ന അസറീസൊക്കെ ഫിറ്റ് ചെയ്യുന്ന കാറുകളിലെ അസറീസൊക്കെ ഫിറ്റ് ചെയ്യുന്ന ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ്. ഇന്ന് ഈ ഷോപ്പിൻ്റെ വിശേഷമാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. Just wish he knew. Just wish he knew. അപ്പോൾ ഇതാണ് ആംബ്രോ ബ്രോ ആണ് നമുക്കെല്ലാം പറഞ്ഞുതരാൻ പോകുന്നത് ഷോപ്പിനെ പറ്റി. അതെ. അപ്പോൾ മെയിനായിട്ട് എന്തൊക്കെ അക്സറീസ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്? നമ്മളിവിടെ തന്നെ കാറിന്റെ ആക്സറീസ് ആണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. കുറേ പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ബൈക്കിന്റെ ഉണ്ടോ ചോദിക്കാറുണ്ട്. ബൈക്കിന്റെ നമ്മൾ ആക്സറീസ് ഒന്നും ചെയ്യുന്നില്ല. സത്യത്തിൽ കാറിന്റെ എല്ലാ ആക്സറീസും നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ ഫിറ്റിങ്സ്, കാറിന് മോഡിഫൈ എല്ലാം നമ്മൾ സ്കേർട്ടിങ് എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ കൂടുതലായിട്ടും നമുക്ക് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മഹേന്ദ്ര താറാണ് ഏറ്റവും വീഡിയോ കണ്ടിട്ടാണ് ഞാനും വരുന്നത്. ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ട ആ ടൈൽ ലാമ്പൊക്കെ സൂപ്പറായിട്ടുണ്ട് കാണാനായിട്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം. ഏത് രീതിയിലും നമുക്ക് ചെയ്തു കൊടുക്കാം. അവര് കാണിച്ചു തരുന്ന ഏത് മോഡലും നമുക്ക് ചെയ്തു കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ എല്ലാ വണ്ടികളും കേട്ടോ, സുസുക്കി ഇതായിക്കോട്ടെ, ടൊയോട്ട ആയിക്കോട്ടെ, ഒരുവിധം ഓൾ വണ്ടികളുടെ എല്ലാ ആക്സറീസും നമ്മൾ ഇവിടെ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് പെരിന്തൽമണ്ണ ഫുഡങ്ങാടി അറിയാത്തവരാരും ഉണ്ടാവില്ല. നമ്മുടെ മസാലി ചില്ലീസ് റെസ്റ്റോറൻറ്റ് ഏരിയ, അവിടുന്ന് റൊമാൻസിയ റെസ്റ്റോറൻറ്റിന്റെ ഉള്ളിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. ന്യൂ കാർ പാർക്ക് കാർ ആക്സറീസ്. അപ്പോൾ നമുക്ക് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഏതൊക്കെയാണ് അവൈലബിൾ? അതിന്റെ സൈസും ആൻഡ്രോയിഡ് സ്റ്റീരിയോ നമ്മളിത് സൈസ് വരുന്നത് 7 ഇഞ്ച് മുതൽ സൈസ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ 9 ഇഞ്ച് വരുന്നുണ്ട്, 10 ഇഞ്ച് വരുന്നുണ്ട്. അതിനുള്ള എല്ലാ ഫ്രെയിം വരുന്നുണ്ട്. ഏത് വണ്ടിക്കാണെങ്കിലും അതിനുള്ള ഫ്രെയിം നമ്മളിവിടെ അവൈലബിൾ ആണ്. ഓട്ടോമിക്ക എല്ലാ ബ്രാൻഡും എല്ലാ ബ്രാൻഡും നമ്മൾ ഒരുവിധം ചെയ്യുന്നുണ്ട്. പിന്നെ കസ്റ്റമേഴ്സിന്റെ ആവശ്യം എന്താണോ അത് നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സബ് വൂഫർ ഒക്കെ ഏതാണ് വരുന്നത്? സബ് വൂഫർ ഇപ്പൊ നിലവിൽ ഒരുവിധം എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ സ്പീക്കറിലാണെങ്കിൽ നമ്മളെടുത്ത് ഒരുവിധം എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ JBL, പയനിയർ, സോണി, ഇൻഫിനിറ്റി,
ഇപ്പൊ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ബ്രാൻഡിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രാൻഡിൽ ചെയ്യണം, എന്നാലേ ഉള്ളൂ നമുക്ക് ആ ഒരു സൗണ്ട് ക്ലാരിറ്റിയും ഇതൊക്കെ കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഈ ഹമാന്റെ ഇതുപോലത്തെ ആംപ്ലിഫയർ ഒക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? എല്ലാം ചെയ്യുന്നുണ്ട്. അതിലൊരുപാട് ടൈപ്സ് വരുന്നുണ്ട്. അതാകുമ്പോ കറക്റ്റ് ആ ഒരു വൃത്തിയിൽ നമുക്ക് സെറ്റ് ചെയ്യും ചെയ്യാം, നല്ല ഫിനിഷിംഗും ഉണ്ടാവും. ഒരുവിധ സാധനങ്ങളെല്ലാം നമ്മൾ കടയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തൊട്ടന്നെയാണ് നമ്മളെ ഗോഡൌൺ ഉള്ളത്. അപ്പോൾ നമ്മുടെ സ്റ്റോറിൽ ഇല്ലാത്തത് നമുക്ക് സ്പോട്ടിൽ തന്നെ ഗോഡൌണിൽ എടുത്ത് നമുക്ക് ഓർഡർ ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും ചിലത് വരുന്നില്ല. അത്രയും ചില സാധനങ്ങൾ മാത്രമേ നമുക്ക് ഓർഡർ ചെയ്ത് വരുത്തുന്നുള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ തന്നെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതുപോലെ ആംബ് ഇൻബിൽറ്റ് ആയിട്ട് വരുന്ന സബ് ഉണ്ടല്ലേ? അതെ, അതൊക്കെ നല്ല അടിപൊളി പെർഫോമൻസ് ആണ്. അതെ, അത് അണ്ടർ സബ് ആണ്, നല്ല പെർഫോം ആണ്. നമ്മൾ ഒരുപാട് വണ്ടികൾക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ് കസ്റ്റമർ പറയുന്നത്. ഇത് ഇൻഫിനിറ്റി അല്ലേ? ഇൻഫിനിറ്റിന്റെ 6 ഇഞ്ച് കോമ്പൗണ്ട് സ്പീക്കർ ആണ്. രണ്ടും പാടെ മിക്സ് ചെയ്ത് വരുന്നതാണ്. നല്ല പെർഫോമൻസ് ഉള്ള സാധനമാണ്. നല്ല ഏറ്റവും കൂടുതൽ കസ്റ്റമർ കൊണ്ടുപോകുന്ന ഒരു ഐറ്റം ആണ്. നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മുടെ താറിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയ ഒരു സബ് ഒന്ന് പരിചയപ്പെടുത്തും. താറിൽ നമ്മളിപ്പോ സ്പെഷ്യൽ ആയിട്ട് ചെയ്യുന്ന ഒരു സാധനമുണ്ട്. അപ്പൊ ഇതാണ് താറിൽ വെക്കണ സബ്. ഗോ മെക്കാനിക്കിന്റെ അണ്ടർ സബ് ആകുമ്പോഴാണ് ഇൻബിൽഡ് ആണ്. ഇതാ മെയിൻ ആയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താറിലാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നുണ്ടോ, കാരണം കറക്റ്റ് അതിന്റെ ആ ഒരു ഷേപ്പിൽ ബാക്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഡിക്കി സ്പേസ് അങ്ങനെ കൂടുതലായിട്ട് ഇത് വരുന്നില്ല. പിന്നെ താറിനല്ല കേട്ടോ, നമ്മൾ ഒരുവിധം എല്ലാ വണ്ടിക്കൊക്കെ നമുക്ക് ഈ സാധനം ചെയ്യാം. നല്ല പെർഫോമൻസ് ആണ്. ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവുണ്ടാവും, ഒരു രക്ഷയില്ല. പെട്ട വർക്കിംഗ് ആണ്. കാണുമ്പോ നല്ല ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഉള്ള പോലെ തോന്നുന്നുണ്ട് അല്ലേ? നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം, നമുക്ക് സ്പേസ് എത്ര യൂസ് ചെയ്യുന്ന നോക്കാം. ഇത്ര സ്പേസ് യൂസ് ചെയ്യുന്നുള്ളൂ, കണ്ടോ? അത്ര. ഇനി ഇത്ര ബാക്കിയുണ്ട്. വേറെ ഏത് വെക്കുകയാണെന്നില്ലെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക, ഡിക്കി അക്കോണായിട്ട് ഇരിക്കട്ടോ ഈ ഒരു സബ്. അതുപോലെ ആംബ്രസിന്റെ വലിയൊരു കളക്ഷൻ ഉണ്ടല്ലോ ഇവിടെ. യെസ്, ആംബ്രസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് വണ്ടികളും ആംബ്രസ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ, കൂട്ടിയിട്ടുണ്ടല്ലേ. ഓക്കെ, ഏത് വണ്ടി ഏത് കസ്റ്റമർ വന്ന് ഏത് വണ്ടിനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് സാധനം അവൈലബിൾ ആണ്. കാരണം ഇത് നമ്മള് മേക്ക് ചെയ്യണം. ഇവിടെ തന്നെ മേക്ക് ചെയ്യണം, നമ്മള് മേക്ക് ചെയ്യണം. നമുക്കിത് വണ്ടിയുടെ മെഷർമെന്റ് എടുത്തിട്ട് പക്ക വണ്ടിന്റെ അളവനുസരിച്ച് നമുക്ക് ജസ്റ്റ് സിമ്പിൾ ആയിട്ട് വെക്കാൻ പറ്റും. എങ്ങനെ പോലെ സീറ്റിംഗ് ആകാതിരിക്കില്ല, പക്ക ഇരിക്കാം. നമുക്ക് വേറൊരു സീറ്റ് ബെൽറ്റ് ഇടാൻ പ്രശ്നമോ മറ്റുള്ള കാര്യങ്ങളൊന്നും വരില്ല. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 1 ഇയർ വാറന്റി കൊടുക്കാം. നമ്മൾ തന്നെ കയറി ഇരുന്ന് പൊട്ടിയാലും നമ്മൾ വേറെ സാധനം തിരിച്ചു കൊടുക്കും. അത്രയും ഉറപ്പാണ്. അത്രയും നല്ല ഓഫറാണ്. അതെ അതെ. ഡിഫ്യൂസർ ഏത് വണ്ടിക്കും നമുക്ക് ഡിഫ്യൂസർ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഒരുവിധം എല്ലാ വണ്ടിയുടെയും നമ്മളിത് സ്റ്റോക്ക് ഉണ്ട്. പക്ക ഒരു പെർഫെക്റ്റ് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ബാക്ക് സൈഡിൽ വരുന്നതാണ്. ഇതിലുപോലെ നമ്മള് വൈഫർ ബ്ലേഡ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ നമ്മളെ താറിന്റെ കംപ്ലീറ്റ് സാധനങ്ങൾ ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. താറിന്റെ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല്, ശരിക്കും ആൾക്കാർ ഈ സാധനം വെക്കണ നമ്മുടെ ഫ്രണ്ട് ഡോറിന്റെ സൈഡിലാണ്. അത് ഈ ഓഫ് റോഡ് പോകുമ്പോഴൊക്കെ നമുക്ക് ചവിട്ടി നിൽക്കാൻ. ഞാനൊരു വീഡിയോ കണ്ടു ഈ സംഭവം എന്താണ്, പക്ഷെ എനിക്കിത് ഐഡിയ ഇല്ല എന്താ സംഭവം. ഇത് ഒരുപാട് വണ്ടിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കേറി നിൽക്കാനാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഇതില് നമ്മളെ ചെരുപ്പ് ഗ്രിപ്പ് ചെയ്യും. അത് ഈ ഓഫ് റോഡ് സമയത്ത് നല്ല രസവും രാത്രി കാറിന്റെ അത് മൊത്തം താർ ഹൈലൈറ്റ് ഷോറൂമാന്ന് തന്നെ പറയാം. ഇന്നത്തെ ആംഗ്രി ബേർഡ്സിന്റെ ഗ്രില്ല് ഈ ടൈപ്പ് ഫ്ലോർ മാറ്റ് ആണല്ലേ. ഫ്ലോർ മാറ്റ് നമ്മളിത് ഇങ്ങനെ കട്ട് ടൈപ്പ് വരുന്നുണ്ട്. അതുപോലെ 70 ടൈപ്പ് വരുന്നുണ്ട്, 5D ടൈപ്പ് വരുന്നുണ്ട്. തിയാഗോന്റെ ഒരു
ടിയാഗോ ഫാൻസ് ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ടിയാഗോക്കുള്ള മാറ്റാണ് കാണിക്കുന്നത്. ടിയാഗോന്റെ GT എന്ന് പറഞ്ഞ ഒരു കമ്പനിയിൽ വന്ന പുതിയ ഒരു മാറ്റാണ്. നല്ല കിട്ടില്ലാണ് കേട്ടോ. കംപ്ലൈൻറ്റ്സ് ഒന്നും വരില്ല. നല്ല ക്വാളിറ്റി ഉണ്ടോ, ഒരു രക്ഷയില്ല. പിടിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ ബിൽഡ് ക്വാളിറ്റിയാണ്. നമുക്ക് വണ്ടിയിൽ എന്ത് പൊടിയും ചളിയും എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് പുറത്തേക്ക് വാഷിക്കാൻ പറ്റിയാണ്. പെട്ടെന്നൊന്നും ഒരു കംപ്ലൈൻറ്റ്സ് ഒന്നും വരില്ല. അങ്ങനെ ഒരുപാട് വണ്ടികളുടെ അവൈലബിൾ ആണ്. ഇത് രണ്ടിന്റെ ഡിഫറൻസ്. ഇത് പഴയത്, ഇതിപ്പോ പഴയ സീറ്റ് കവറാണ്, പൊട്ടി പൊളിഞ്ഞിട്ടുള്ളതാണ്. അത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മെറ്റീരിയൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പക്ക നല്ല കുഷനിൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇരിക്കാൻ നല്ല കംഫർട്ടാവും, കസ്റ്റമേഴ്സിന് നല്ല കംഫർട്ടാവും. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഡബിൾ കളറിൽ കൊടുക്കാം, സിംഗിൾ കളറിൽ കൊടുക്കാം, ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഇപ്പൊ നമ്മൾ ഇവിടെ ഒരു താറ് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റിയറിംഗ് കവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് കവർ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ പക്ക പെർഫെക്റ്റ്ലി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. കറക്റ്റ് ആ ഒരു ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതാകുമ്പോൾ നല്ല ലൈഫും ഉണ്ടാവും, പെട്ടെന്ന് ഡാമേജോ കാര്യങ്ങളോ വരില്ല. സീറ്റ് കവർ തന്നെ, സീറ്റ് കവർ നമ്മൾ പെട്ട് എടുക്കുകയാണ്. ഫിനിഷിംഗ് വർക്ക് ആണ്, നല്ല കസ്റ്റമറുടെ ഏത് ഡിസൈനിലും നമുക്ക് പ്രീമിയം ക്വാളിറ്റി ആണല്ലേ. അതെ അതെ, കസ്റ്റമറുടെ മാച്ചുള്ള കളറൊക്കെ കിട്ടും അവിടെ. നല്ല അടിപൊളി സീറ്റ് കവറാണ്. ഏകദേശം 10-25,000 മോഡൽ, അത്രയും മോഡൽ അവൈലബിൾ ആണ്. 25,000 മോഡൽ നമ്മൾ ഇവിടെ തന്നെ സീറ്റ് കവർ അവൈലബിൾ ആണ്. അതിൽ ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. നമുക്ക് അങ്ങനെ എക്സ്ട്രാ നമ്മൾ തിരഞ്ഞെടുക്കുന്ന മോഡലിനോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഡിസൈനിനോ എക്സ്ട്രാ ചാർജ് ആക്കണമൊന്നുമില്ല. നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിനനുസരിച്ചിട്ടുള്ള പ്രൈസ് വരും. ശരിക്കും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോപ്പാണ്. അതെ അതെ, തീർച്ചയായിട്ടും. ഇതിപ്പോൾ ഒരു അൾട്ടോ വണ്ടിയിൽ നമ്മൾ ഫ്ലോർ മാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സംഭവമാണ് ഈ ഫ്ലോർ മാറ്റ് ചെയ്യാന്നുള്ളത്. കാരണം മഴക്കാലം മറ്റുള്ളതൊക്കെ ആയിക്കഴിഞ്ഞാൽ ചളിയും മറ്റുള്ള സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യുക ഉണ്ടായതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഫ്ലോർ തുരുമ്പ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്ലോർ മാറ്റ് നല്ല ക്വാളിറ്റിയുള്ള ഫ്ലോർ മാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഇന്നോവ കിടക്കുന്നുണ്ട്. ഇന്നോവൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു സീറ്റ് കവറിന് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്റീരിയർ ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇവിടെ തന്നെ സീറ്റ് കവർ നമ്മൾ ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യണതാണ്. നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ ചെയ്യണതാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. മറ്റുള്ള കടന്ന് അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്ക് ഇവിടെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒക്കെ നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്നതാണ്. 4 വർഷം, 5 വർഷം, 6 വർഷം, 10 വർഷമൊക്കെ നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്ന സീറ്റ് കവർ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് 2006 മോഡലൊരു കൊറോള ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ വർക്കാണ് ചെയ്തിരിക്കുന്നത് നോക്കട്ടാ. ഇതിന്റെ വർക്ക് വരുന്നത് മെയിനായിട്ട് വണ്ടിന്റെ കളർ ശരിക്കും ബ്ലാക്ക് ചെയ്യുന്നു. നമ്മൾ ഈ ഒരു കളർക്ക്, അതായത് റോക്സ് ബ്ലൂ എന്നുള്ള ഒരു കളർക്ക് നമ്മൾ ചേഞ്ച് ചെയ്ത് പെട്ടെന്ന് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രസമുള്ള ഒരു കളറാണ്. ട്രാക്കിലൂടെ പോകുമ്പോൾ കാണാം. പിന്നെ നമ്മൾ ഹെഡ്ലൈറ്റ് നമ്മൾ ചേഞ്ച് ചെയ്ത് കസ്റ്റമേഴ്സ് നമ്മൾ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്ത ഹെഡ്ലൈറ്റ് ആണ്. അതെ അതെ അതെ, ഇൻഡിക്കേറ്ററിൽ റണ്ണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. മനോഹരമായിട്ടുള്ളൊരു ബമ്പർ ലിപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ നമ്മൾ സ്കേർട്ട് കൊടുത്തിട്ടുണ്ട്, ലിപ്പ് ഇങ്ങനത്തെ സ്കേർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീല് ചേഞ്ച് ആക്കി നമ്മളിതിന്റെ കീ സിസ്റ്റം എടുത്ത് മാറ്റി റിമോട്ടിലേക്ക് ചെയ്ത് റിമോട്ടിൽ സ്റ്റാർട്ട് ആവും. റിമോട്ടിൽ നമ്മൾ പുറത്തുനിന്ന് നമ്മൾ റിമോട്ടിൽ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവും. ഡ്രൈവർ ആവശ്യമില്ല. പിന്നെ നമുക്ക് ഉള്ളിൽ സ്വിച്ചിന്റെ ഇത് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ ആളിറക്കിയിട്ട് ഡോറടച്ച് കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവും. കണ്ട, വേറെ എവിടെയും ചെയ്യാൻ കണ്ടിട്ടില്ല കേട്ടോ നമ്മളിങ്ങനത്തെ പരിപാടി. ഇനി നമുക്ക് ആ റിമോട്ടിൽ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഇവിടുന്ന് മാറി, വണ്ടിയുടെ അടുത്ത് മാറി. അപ്പോൾ നമ്മൾ റിമോട്ടിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകണ്ട. വണ്ടി റിമോട്ടിൽ സ്റ്റാർട്ടായിട്ടുണ്ട്. ആളില്ല എന്ന് കാണിച്ചു തരാം. കണ്ടോ, വണ്ടിയിൽ ആളില്ല. റിമോട്ടിൽ സ്റ്റാർട്ട് ചെയ്തു. ഗിയർ നോബ് നമ്മൾ സെപ്പറേറ്റ് നല്ല മനോഹരാണല്ലേ. അതെ, കണ്ടോണ്ട് കാണാൻ. പിന്നെ നമ്മളിതാ ഇന്ത്യയിൽ ഫുള്ള് ബ്ലാക്ക് കൊടുത്ത്, ഫുൾ ബ്ലാക്ക് കൊടുത്തു. സീറ്റ് കവർ നമ്മൾ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത് കൊടുത്ത്. സൂപ്പർ സീറ്റ് കവർ കേട്ടോ. ഞാൻ ഇരിക്കുമ്പോഴൊക്കെ നല്ല പുഷ്, നല്ല സുഖം ഫീൽ ചെയ്യും. പിന്നെ അതുപോലെ വേറെ ലെവലാണ്. ഇത് നമ്മളൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ. അല്ലേ? അതെ അതെ.
സൺറൂഫൊക്കെ ചെയ്തിട്ടുണ്ടോ? അടിപൊളി. ഇപ്പൊ അടുത്ത നമ്മൾ ഈ വണ്ടിയിൽ സബ് ഊഫർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതെങ്ങനെ നോക്കാൻ പോട്ടാ. ഓ മരണ പാസ്സാട്ടോ. അടിപൊളി സബ്ബാട്ടോ ഫിറ്റ് ചെയ്തിരിക്കണേ. ഇവിടെ നിൽക്കാൻ പറ്റുള്ള അഞ്ചാത് ഇടിയാണ്. ലാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് മുകളില്. എൻ്റെ വർക്കിംഗ് ഇപ്പോൾ കാണാം. പിന്നെ ഇതിലേക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു സബ് വൂഫർ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ വണ്ടർ അളവെടുത്തിട്ട് അതെ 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 നമ്മൾ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചതാണ്. നമുക്കിതുപോലെ എന്ത് ചെയ്യാം, ഏത് വണ്ടി ചെയ്യാൻ പറ്റും. ഒരുപാട് മോഡൽ ഉണ്ട്, കളേഴ്സ് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിന്റെ ഈ ഒരു ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, രാത്രി അതെ അതെ രാത്രിയാണ് ഇതൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവുള്ളൂ. മനോഹരമായിട്ടുള്ള സ്റ്റെപ്പിനി ലൈറ്റ് കാണാം കേട്ടോ, താറിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ആ ഒരു ഷോ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കറക്റ്റ് ഈ ഒരു റൗണ്ടിലുള്ള ഈ റെഡ് ലൈറ്റ് നല്ല രസം കൊടുത്ത് കാണാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ ബാക്കിലെ ഡ്രം കണ്ടോ സൂപ്പറായിട്ട് പെയിന്റ് അടിച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ഫ്രണ്ടിൽ വരുന്ന ഡിസ്ക് ബ്രേക്കിന്റെ ആ ഒരു പാഡിലും കൂടെ ഇതുപോലെ പെയിന്റ് അടിച്ചിട്ടുണ്ട്, അതൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഇവിടെ തന്നെ ഒരുപാട് വണ്ടികൾക്ക് ഇപ്പോൾ ചെയ്യുന്ന ഒരു ലൈറ്റ് ആട്ടോ. ഭയങ്കര രസമാണ്, രാത്രി കാണാൻ ഭയങ്കര രസമാണ്. നമുക്ക് ഒരുവിധം നല്ല ഷോ ആണ് വൈകുന്നേരങ്ങളിൽ ഈ ഒരു ഇതിട്ട് പോകാൻ നല്ല രസമാണ്. പിന്നെ അതുപോലെ താറിന്റെ ഏത് ടൈപ്പ് ഗ്രിൽസും നമുക്ക് ഇവിടെ ഫ്രണ്ട് ഗ്രിൽസും ഈ ഫ്രണ്ട് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ നമുക്ക് ഏത് ടൈപ്പും ബമ്പറും നമുക്ക് ഇവിടെ ഫോഗ് ലാമ്പ് എല്ലാം. താറിന്റെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യണത് നമ്മൾ തന്നെയാവും. ഇത് മെഗാഫോണല്ലേ, നമുക്ക് വഴിയിലാരല്ലേ മാറാൻ മുണ്ടക ശേഖരാന്ന് നമുക്കിങ്ങനെ വിളിച്ച് പറയാം. ഹലോ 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 ഹലോ. പിന്നെ നമ്മൾ ഇതിന് ചെയ്തിട്ടുള്ള മെയിൻ ഒരു സംബന്ധിച്ച് നമ്മുടെ ബേബ്സിന്റെ ഹോൺ ഉണ്ടല്ലോ, ആ ഒരു ഹോൺ നമ്മൾ ഇവിടെ തന്നെയാണ് ബട്ടൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടൈലറ്റിന്റെ മുകളിലുള്ള ഈ ഒരു ഇതുണ്ടോ, ഈ ഒരു പീസ്, ഇത് നമുക്ക് ക്രോം ടൈപ്പും അവൈലബിൾ ആണ്. നമ്മളിവിടെ തന്നെ ഒരുവിധം എല്ലാ വണ്ടികൾക്കും ചെയ്ത് കൊടുക്കും. ഏത് വണ്ടിന്റെ ഇവിടെ തന്നെ സ്റ്റോക്ക് റെഡിയാണ്, റെഡിയിലുണ്ട് സാധനം. പിന്നെ അതുപോലെ നമുക്ക് ഏതൊരു വണ്ടി ആയിക്കോട്ടെ നമുക്ക് എന്ത് ചെയ്യാം, ഡോർ വൈസർ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ക്രെറ്റന്റെ ആണ്. ഇതുപോലെ നമുക്ക് ഏത് വണ്ടിന്റെയും സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു വിൻഡോ ഗാർണിഷ്, ഈ ഒരു സിൽവർ ക്രോം നമുക്ക് എല്ലാ വണ്ടിക്കും നല്ലൊരു ഭംഗി ഉണ്ടാവും. പ്രത്യേകിച്ച് വൈറ്റ് വണ്ടികൾക്ക്, ബ്ലാക്ക് വണ്ടികൾക്ക് നല്ല ഭംഗി ഉണ്ടാവും. പിന്നെ അതുപോലെ ക്യാച്ച് ക്രോം നമുക്ക് എന്ത് ചെയ്യാം, ഇതാണ് കൂളിംഗ് സെക്ഷൻ അല്ലേ? യെസ്, കൂളിംഗ് ചെയ്യുന്നുണ്ട്. ഏത് വണ്ടി ആയിക്കോട്ടെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല അടിപൊളി കൂളിംഗ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ AC ഇട്ടാലൊക്കെ തണുക്കണ നല്ല ഹൈ ക്വാളിറ്റി പേപ്പറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. എസ്ക്രോസിലാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ തന്നെ ഏത് വണ്ടിയും പോളിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ, പോളിഷിംഗ് ഉണ്ട്. അപ്പൊ മറ്റേ മെഷീൻ വെച്ചിട്ട് ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു അപ്രോക്സിമേറ്റ് ഒരു ചെറിയൊരു കാർ പോളിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര ടൈം എടുക്കും? ടൈമിങ് നമ്മൾ ആ ചെയ്യണ വർക്കിന്റെ ഫിനിഷിംഗ് പോലെ ഇരിക്കും. അത് നമുക്കൊരു എന്തായാലും ഒരു 2 മണിക്കൂറിന് മുകളിൽ ഷുവറാണ്. 2 മണിക്കൂർ പൊതുവെ കസ്റ്റമർ എന്താ ചോദിച്ചു കഴിഞ്ഞാല് രാവിലെ വണ്ടി തരും, എന്നിട്ട് അവര് വൈകുന്നേരം വരുമ്പോഴത്തേന് ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. വേൾഡ് കപ്പ് പ്രമാണിച്ച് അടിപൊളി സ്റ്റിക്കർ വർക്കൊക്കെ നമ്മുടെ ഷോപ്പ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം ഞങ്ങൾ. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മനസ്സിലാക്കിയെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പോൾ ഇതാണ് സ്ഥാപനം, ന്യൂ കാർ പാർക്ക് അല്ലേ? യെസ്, പെരിന്തൽമണ്ണ. അപ്പോൾ എല്ലാവർക്കും നല്ല വിശ്വസിച്ച് പോകാൻ പറ്റിയൊരു സ്ഥാപനം കേട്ടോ. ഫുൾ അസറീസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതും ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി. ഞങ്ങൾ കണ്ടല്ലോ വീഡിയോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്ന് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട മാത്രം ഫിറ്റ് ചെയ്താൽ മതി. കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും വിത്ത് ആംബ്രോ ബൈ ബൈ.